ആലുവ മണപ്പുറത്ത് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ബലിതർപ്പണ ചടങ്ങുകൾ തുടരുകയാണ്. 148 ബലിത്തറകളാണ് ഒരുക്കിയിട്ടുള്ളത്. സാമൂഹിക അകലം പാലിച്ച് ഭക്തർക്ക് ശിവരാത്രി ആഘോഷങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകളിലും പങ്കെടുക്കാം. ക്ഷേത്ര ദർശനത്തിന് ക്യൂ സൗകര്യമാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. വിനീത വി ജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിനീത, സാധാരണയിൽ കുറഞ്ഞ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്ന ഒരു കാലത്ത് നിന്ന് മാറിയിട്ട് കോവിഡ് കാലമായപ്പോൾ തിരക്ക് കുറഞ്ഞൊരു സാഹചര്യം തന്നെയാണ് ഉള്ളതെന്നാണ് ഇന്നലെയും നമുക്ക് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇന്നലെ രാത്രി 12 മണിക്ക് തുടങ്ങിയ ഈ ബലിതർപ്പണ ചടങ്ങുകൾ, അതിനെത്തുന്നവരുടെ എണ്ണം എങ്ങനെയുണ്ട്? ഏതെല്ലാം രീതിയിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കോവിഡ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 2 വർഷത്തേക്കാളും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തുന്നുവെന്നാണ് നമുക്ക് ഇവിടുത്തെ ഒരു തിരക്കനുസരിച്ച് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പുലർച്ചെ മുതൽ തന്നെ നിരവധി ആളുകളാണ് ഇവിടേക്ക് ബലിതർപ്പണ ചടങ്ങുകൾക്കായി എത്തിച്ചേരുന്നത്. പൊതുവേ ഒരു കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ആളുകൾക്ക് അത്തരത്തിലേക്കുള്ള ക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നതിനോ മറ്റോ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. അതേസമയം ബലിതർപ്പണത്തിനായി 148 ബലിത്തറകളാണ് ഒരുക്കിയിട്ടുള്ളത്. 200 പേർക്ക് ഒരേ സമയം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി മടങ്ങാനുള്ള സംവിധാനവുമുണ്ട്. സാമൂഹിക അകലം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുമ്പോൾ പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ ഹരിത പ്രോട്ടോകോളും പാലിച്ചാണ് ഇത്തവണത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്കൊക്കെയുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ഭക്തർക്ക് പ്രവേശിക്കണമെങ്കിൽ ക്യൂ പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ, പൊതുവെ ഇന്നലെ രാവിലെയൊക്കെ തന്നെ വലിയ രീതിയിലൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല എങ്കിലും ഇന്നലെ രാത്രി മുതൽ ക്ഷേത്ര പരിസരത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രിയൊക്കെ ആളുകൾ ക്ഷേത്ര പരിസരത്ത് തന്നെ താമസിച്ച് അവിടെ നിന്ന് തന്നെ ഈ ബലിതർപ്പണ ചടങ്ങുകളൊക്കെ തന്നെ നടത്തി പുലർച്ചെ മടങ്ങുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയായിരുന്നു ഇന്നലെ രാത്രിയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ആളുകൾ ഇപ്പോഴും, ഈ ഭക്തർ ഇപ്പോഴും ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നതിനും മറ്റുമായി പുഴയിലേക്ക് അധികം ആഴത്തിലേക്ക് പോകാതിരിക്കുന്നതിനുള്ള ബാരിക്കേഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് അവർക്ക് കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണത്തിനുള്ള സൗകര്യവും ഒക്കെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ അതോറിറ്റിയുടെയും മറ്റും നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. വിജയാണ് വിശദാംശങ്ങളുമായി ആലുവ ശിവരാത്രി മണപ്പുറത്ത് നിന്ന് ചേർന്നത്.